കൂടിക്കാഴ്ചയ്ക്ക് പോലും സമയം അനുവദിക്കാതെ കേരളത്തോട് പ്രധാനമന്ത്രി കാണിക്കുന്നത് വിവേചനം ചരിത്രത്തിലാദ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഫെഡറൽ സംവിധാന പ്രകാരം കേരളത്തെ പ്രധാനമന്ത്രി മാനിക്കണമെന്ന് മുഖ്യമന്ത്രി ഡൽഹിയിൽ പറഞ്ഞു. ഒരു മുഖ്യമന്ത്രി അടക്കമുള്ള ഒരു കൂട്ടർ കാണാൻ ചോദിച്ചാൽ അതിന് ആവർത്തിച്ച് കാണാൻ പറ്റില്ല എന്നുള്ള സമീപനം സ്വീകരിക്കുന്നത് ശരിയല്ല. നോട്ട് അസാധുവാക്കൽ, വരൾച്ച ദുരിതാശ്വാസം, റേഷൻ വിഹിതം എന്നീ വിഷയങ്ങളിൽ 4 തവണ കൂടിക്കാഴ്ചയ്ക്ക് പ്രധാനമന്ത്രി അനുമതി നിഷേധിച്ചതിനെതിരെയാണ് മുഖ്യമന്ത്രി തുറന്നടിച്ചത്. കേരളത്തോടുള്ള വിവേചനം രാഷ്ട്രീയ പ്രേരിതമാണ്. പ്രധാനമന്ത്രിയെ കാണാൻ സമയം ചോദിക്കുമ്പോൾ മറ്റു മന്ത്രിമാരെ കാണാൻ പറയുന്നത് അംഗീകരിക്കാനാകില്ല. അത് ഇത് രാഷ്ട്രീയം തന്നെയാണ്, ഒരു സംസ്ഥാന സർക്കാരിനോടുള്ള നിഷേധമാണത്. അത് ചെയ്യാൻ പാടില്ല. സംതൃപ്തമായ സംസ്ഥാനവും ശക്തമായ കേന്ദ്രവും, ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംതൃപ്തമായ സംസ്ഥാനത്തിന് ആ സംതൃപ്തി നൽകുന്ന നിലയുണ്ടാവണം. സംസ്ഥാനങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന നിലയുണ്ടാവണം. പാലക്കാട് കോച്ച് ഫാക്ടറിയോടുള്ള അവഗണനയും ഈ സമീപനത്തിന്റെ തുടർച്ച. എന്നാൽ കണ്ണൂർ വിമാനത്താവളത്തോട് അനുകൂല സമീപനം വേണമെന്ന് നീതി ആയോഗ് യോഗത്തിനിടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് മോഡി ഇടപെട്ടെന്നാണ് കരുതുന്നത്. കേരളത്തിലെ പല മേഖലകളുടെയും തകർച്ചയ്ക്ക് കേന്ദ്ര നയങ്ങൾ വഴിയൊരുക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്രത്തിനെതിരായ അരവിന്ദ് കെജ്രിവാളിന്റെ സമരത്തിന് പിന്തുണ നൽകിയതിനു പിന്നാലെയാണ് കേരളത്തോടുള്ള വിവേചനം രാഷ്ട്രീയ ആയുധമാക്കി മുഖ്യമന്ത്രി രംഗത്തെത്തുന്നത്. ന്യൂസ് 18 ഡൽഹി. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും സെപ്റ്റംബറിൽ സർവീസുകൾ ആരംഭിക്കും. വ്യോമയാന മന്ത്രി പീയൂഷ് ഗോയലുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിലാണ് ആശങ്കകൾ പരിഹരിച്ച് പ്രവർത്തനം തുടങ്ങാൻ തീരുമാനമായത്. കണ്ണൂരിൽ നിന്ന് വിദേശ സർവീസുകളുടെ കാര്യം സജീവമായി പരിഗണിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ ഉറപ്പ്. രാജ്യം പോകുന്നത് സർവനാശത്തിലേക്കെന്ന് കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. മൌലിക അവകാശങ്ങൾ പോലും ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത് തടയാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും എ കെ ആന്റണി പറഞ്ഞു. അന്തരിച്ച പ്രമുഖ മാധ്യമപ്രവർത്തകൻ ടി വി ആർ ഷേണായിയെക്കുറിച്ച് മീഡിയ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് പിണറായി വിജയനിൽ നിന്ന് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു എ കെ ആന്റണി. എറണാകുളം അങ്കമാലി അതിരൂപത സംബന്ധിക്കുന്ന തീരുമാനങ്ങളിൽ നിന്നും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ പൂർണ്ണമായും ഒഴിവാക്കി. പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ ഒരു സിനഡൽ കമ്മിറ്റി രൂപീകരിക്കാൻ പുതിയ അഡ്മിനിസ്ട്രേറ്റർക്ക് അധികാരം നൽകി. ജേക്കബ് മനത്തോടത്ത് മെത്രാനെ അതിരൂപതയുടെ അപ്പസ്തോലിക്ക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചുകൊണ്ട് വത്തിക്കാൻ പ്രതിനിധി അയച്ച കത്തിലാണ് നിർദ്ദേശങ്ങൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികളിൽ കൃത്യത വരുത്തിയാണ് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചുകൊണ്ട് വത്തിക്കാനിലെ തിരുസംഘങ്ങളുടെ അധ്യക്ഷനായ കർദിനാൾ ലെനാർഡോ സാന്ത്രി കത്ത് നൽകിയിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കാം. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത സംബന്ധിക്കുന്ന തീരുമാനങ്ങളിൽ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടാൻ പാടില്ല. ഈ ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണത്തിൽ സഹായിക്കാൻ ഒരു സിനഡൽ കമ്മിറ്റി രൂപീകരിക്കാൻ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം പാലിക്കാവുന്നതാണ്. അത്തരം കമ്മിറ്റികൾക്ക് ആലോചനാപരമായ പങ്കുമാത്രമാകും ഉണ്ടാകുക. കർദിനാളിനെ പൂർണ്ണമായും അതിരൂപതയിൽ നിന്ന് മാറ്റി നിർത്തുകയാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നിർദ്ദേശം. സഭയിലെ സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായ അച്ചടക്കമില്ലായ്മയും വത്തിക്കാൻ ഗൌരവത്തോടെയാണ് കാണുന്നത്. കണക്കുകൾ സ്വതന്ത്ര ഏജൻസിയെക്കൊണ്ട് അന്വേഷിപ്പിച്ച് ഓഡിറ്റ് ചെയ്ത വിവരങ്ങൾ രഹസ്യമായി നേരിട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. വത്തിക്കാന്റെ ഇടപെടൽ വൈദിക സമിതിയുടെ വിജയമാണെന്ന് സമിതി മുൻ സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞു. ഈ വൈദികരുടെ കൂട്ടായ്മ തീർച്ചയായിട്ടും സത്യത്തിന് വേണ്ടി ഒരു നിലപാടെടുത്തു. ഇവിടെ ഈ കാര്യത്തിൽ ഒരു ധാർമ്മികമായ അപജയമുണ്ടായി എന്ന് കണ്ടു. ഒരു ധാർമ്മികമായ അപജയമുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ അതിന് മേജർ ആർച്ച് ബിഷപ്പിന് മുകളിൽ നിൽക്കുന്ന മാർപ്പാപ്പയ്ക്ക് മാത്രമേ അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാർപ്പാപ്പ അതിനൊരു പരിഹാരം എന്നോണമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ പുതിയ സംവിധാനം. വൈദികരും സഹായമെത്രാന്മാരും മേജർ ആർച്ച് ബിഷപ്പും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സിനഡിന്റേതടക്കമുള്ള ഇടപെടൽ ആകാമെന്നും എല്ലാ മാസവും നടപടികൾ അറിയിക്കണമെന്നും വത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭൂമി വിവാദം ഉണ്ടായതിനു ശേഷം സീറോ മലബാർ സഭയിൽ ഇതാദ്യമായാണ് വത്തിക്കാൻ നേരിട്ട് ഇടപെടുന്നത്. ന്യൂസ് 18 കൊച്ചി. എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത് ചുമതലയേറ്റു. അതിരൂപത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നുവെന്ന് ജേക്കബ് മനത്തോടത്ത്. ഇപ്പോഴുള്ള പേരുദോഷം മാറ്റിയെടുക്കാൻ എല്ലാവരുടെയും സഹകരണം വേണമെന്നും ചുമതലയേറ്റ ശേഷം ജേക്കബ് മനത്തോടത്ത് പറഞ്ഞു. എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയിൽ നടന്ന ചടങ്ങിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിയും സഭയിലെ സഹായമെത്രാന്മാർ അടക്കമുള്ളവരും പങ്കെടുത്തു. എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഈ ഒരു ദൗത്യം വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കുവാൻ സാധിക്കും.
ഞാൻ പരാജയപ്പെട്ടാൽ നിങ്ങൾ അതിരൂപതയാണ് പരാജയപ്പെടുന്നത്. ഞാൻ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം. ഇപ്പോഴുള്ള പ്രതിസന്ധി വളരെ വേഗത്തിൽ തന്നെ എല്ലാവർക്കും സ്വീകാര്യമായ വിധത്തിൽ പരിഹരിക്കുവാനുള്ള നമ്മുടെ രൂപതയ്ക്ക് വന്ന് പോയിട്ടുള്ളതായ ആ പേര് ദോഷത്തെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കെ ബി ഗണേഷ് കുമാറും ഡ്രൈവറും യുവാവിനെയും അമ്മയെയും മർദ്ദിച്ചെന്ന കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം. കേരള കോൺഗ്രസ് ബി ചെയർമാൻ ആർ ബാലകൃഷ്ണപിള്ളയുടെ പ്രാദേശിക NSS നേതൃത്വവുമാണ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഗണേഷ് കുമാർ പരസ്യമായി വാപ്പ് പറഞ്ഞാൽ കേസ് ഒത്തുതീർപ്പാക്കാമെന്നാണ് പരാതിക്കാരുടെ നിലപാട്. ഗണേഷ് കുമാർ MLA സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നാണ് യുവാവിന്റെ അമ്മ ഷീന ആർനാഥ് പോലീസിന് നൽകിയ മൊഴി. കോടതിയിൽ നിന്നും മൊഴിപ്പകർപ്പ് ലഭിച്ചതോടെ ഗണേഷിനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തേണ്ട സാഹചര്യം ഒരുങ്ങി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാൽ അത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന സാഹചര്യത്തിലാണ് ആർ ബാലകൃഷ്ണപിള്ളയും പ്രാദേശിക NSS നേതൃത്വവും ഒത്തുതീർപ്പ് ശ്രമം തുടങ്ങിയത്. പരാതിക്കാരുടെ ബന്ധുക്കളുടെ കൂടി സാന്നിധ്യത്തിൽ പ്രാഥമിക സമവായ ചർച്ചയും നടത്തി. ഗണേഷ് പരസ്യമായി മാപ്പ് പറഞ്ഞാൽ ഒത്തുതീർപ്പിന് തയ്യാറാണെന്നാണ് ഇവർ മുന്നോട്ട് വെച്ച ഉപാധി. ഇക്കാര്യത്തിൽ ഉടൻ തന്നെ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാനും കേസ് ഒഴിവാക്കാനുമാണ് ആർ ബാലകൃഷ്ണപിള്ളയുടെ ശ്രമം. ന്യൂസ് 18 കൊല്ലം. പോലീസ് ഡ്രൈവർ ഗവാസ്കറിനെതിരായ പരാതിയിൽ ഉറച്ച് ADGP സുദേഷ് കുമാറിന്റെ മകൾ. ഗവാസ്കർ അപമര്യാദയായി പെരുമാറിയെന്നും അലക്ഷ്യമായി വാഹനമോടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് പെൺകുട്ടി മൊഴി നൽകി. അതേസമയം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള പെൺകുട്ടിയുടെ തീരുമാനം വൈകുകയാണ്. വനിതാ സെൽ SIക്ക് നൽകിയ മൊഴി അതേപടി പെൺകുട്ടി ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തോട് ആവർത്തിച്ചു. ഗവാസ്കർ അപമര്യാദയായി പെരുമാറിയെന്നും അലക്ഷ്യമായി വാഹനമോടിച്ച് പരിക്കേൽപ്പിച്ചെന്നുമാണ് മൊഴി. നിരവധി തവണ ഗവാസ്കർ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും അസഭ്യം പറഞ്ഞുവെന്നും മൊഴിയിൽ ആവർത്തിക്കുന്നു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന ഗവാസ്കർ ആശുപത്രി വിട്ടു. നിയമ പോരാട്ടം തുടരും. മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കാൻ പെൺകുട്ടി തീരുമാനിച്ചെങ്കിലും നടപടി വൈകുകയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പെൺകുട്ടിക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ പെൺകുട്ടിയുടെ അറസ്റ്റിന് സമ്മർദ്ദമുണ്ടാകും. ഇത് മുന്നിൽ കണ്ടാണ് ജാമ്യാപേക്ഷ വൈകിക്കുന്നതെന്നാണ് സൂചന. സ്വകാര്യ ആശുപത്രി ഡോക്ടറുടെ മൊഴിയും പെൺകുട്ടിക്ക് തിരിച്ചടിയാണ്. പെൺകുട്ടിക്ക് പരിക്കുണ്ടായിരുന്നില്ലെന്നും ഓട്ടോറിക്ഷ തട്ടി അപകടമുണ്ടായിയെന്ന് പറഞ്ഞുവെന്നുമായിരുന്നു ഡോക്ടറുടെ മൊഴി. കോടതിക്ക് പുറത്ത് കേസ് ഒത്തുതീർക്കണമെന്ന തരത്തിൽ ചില കേന്ദ്രങ്ങൾ സംഭവത്തിൽ ഇടപെടുന്നതായാണ് സൂചന. ഗവാസ്കറുടെ അറസ്റ്റ് അടുത്ത മാസം 4 വരെ കോടതി തടഞ്ഞ സാഹചര്യത്തിൽ ഡ്രൈവർക്കെതിരെ ഉടൻ കടുത്ത നടപടി ഉണ്ടാകില്ല. അതേസമയം സാക്ഷിമൊഴികളടക്കം പ്രതികൂലമായതിനാൽ പെൺകുട്ടിയുടെ നില പരുങ്ങലിലാണ്. VV വിനോദ്, ന്യൂസ് 18 തിരുവനന്തപുരം. സ്ത്രീകളുടെ സംരക്ഷണത്തിനായി നിയോഗിച്ച പിങ്ക് പോലീസ് കൊച്ചിയിൽ സ്ത്രീയെ അവഹേളിച്ചതായി പരാതി. പെട്ടിക്കട നടത്തി ഉപജീവനം നടത്തുന്ന സ്ത്രീയെയാണ് അഭിസാരിക എന്ന് വിളിച്ച് പിങ്ക് പോലീസ് അവഹേളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. അവഹേളനത്തിനെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. എറണാകുളം മറൈൻ ഡ്രൈവിൽ പെട്ടിക്കട നടത്തുന്ന പ്രസന്ന പ്രതാപൻ എന്ന 51-കാരിയാണ് പിങ്ക് പോലീസ് അഭിസാരികയെന്ന് വിളിച്ച് അവഹേളിച്ചതായി കാണിച്ച് കമ്മീഷണർക്ക് പരാതി നൽകിയത്. പെട്ടിക്കടയുടെ മുന്നിൽ കച്ചവടം നടത്താനെത്തിയ മറ്റൊരാളുമായി തർക്കമുണ്ടായതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ അന്വേഷിക്കാനെത്തിയ പിങ്ക് പോലീസ് അഭിസാരികയെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പ്രസന്ന ആരോപിക്കുന്നു. നിങ്ങൾക്ക് എന്നെ പറ്റി എന്താണ് അറിയണതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നെ പറ്റി അറിയാനേ ഉള്ളൂ. ഒരു സ്ത്രീന് പറയാൻ പറ്റാത്ത ഒരുപാട് വന്യക്കേട് തന്നെ ആ മാഡം എന്നെ പറഞ്ഞു. എന്റെ ഈ കടയിൽ ആരെങ്കിലും വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് വെള്ളം കുടിക്കുന്നതിന് അവരുടെ പേരിൽ ഞാൻ കേസ് എടുക്കൂടിയെന്നൊക്കെ പറഞ്ഞു വനിതാ പോലീസ്. പ്രസന്നയുടെ 2 പെൺകുട്ടികളിൽ ഒരാൾ വികലാംഗിയാണ്. മറ്റൊരാൾ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലുമാണ്. സംഭവത്തെക്കുറിച്ച് നേരിട്ട് പ്രതികരിക്കാൻ പിങ്ക് പോലീസ് തയ്യാറായില്ല. എന്നാൽ പ്രസന്നയെ അധിക്ഷേപിച്ചിട്ടില്ലെന്ന് വനിതാ പോലീസ് ടെലിഫോണിലൂടെ പറഞ്ഞു. കൂടുതൽ പരാതി വല്ലതുണ്ടെങ്കിൽ നിങ്ങൾ സെന്റർ സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അല്ലാതെ ഇങ്ങനെയൊന്നും പറയാൻ സാധ്യതയില്ല. അങ്ങനെ പറയത്തുമില്ല ഞങ്ങൾ. എൻ ശ്രീനാഥ്, ന്യൂസ് 18 കൊച്ചി. ജസ്റ്റ തിരോധാന കേസിൽ മലപ്പുറം കോട്ടക്കുന്നിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്ക് വിദഗ്ധ പരിശോധനയ്ക്കയക്കുമെന്ന് പോലീസ്. കോട്ടക്കുന്നിന്റെ പരിസരത്തുള്ള സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങളും പരിശോധന
അയക്കുന്നുണ്ട്. അതേസമയം കോട്ടക്കുന്നിൽ കണ്ടത് ജസ്നയല്ല എന്നാണ് പോലീസിന് ലഭിച്ച മൊഴി. കോട്ടക്കുന്നിലും പരിസര പ്രദേശങ്ങളിലും ജസ്നയുടെ ചിത്രങ്ങൾ പോലീസ് പതിച്ചിട്ടുണ്ട്. ജസ്നയെ കണ്ടുവെന്ന് പറയപ്പെടുന്ന മെയ് 3 ദൃശ്യങ്ങൾ കോട്ടക്കുന്നിന് സമീപത്തെ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കാനാണ് പോലീസ് ശ്രമം. കോവളത്ത് വിദേശ വനിത കൊല്ലപ്പെട്ട സംഭവത്തിൽ സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സുഹൃത്ത്. സഹോദരിയെ ടൂറിസം വകുപ്പ് തെറ്റിദ്ധരിപ്പിച്ചാണ് നാട്ടിലേക്ക് അയച്ചത്. രാജ്യം വിട്ടില്ലെങ്കിൽ ജയിലിലടയ്ക്കുമെന്ന് തന്നെയും പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും സുഹൃത്ത് ആൻഡ്രൂസ് ആരോപിച്ചു. ആരോപണങ്ങൾ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിഷേധിച്ചു. പോലീസിനെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതിയെ സമീപിച്ചത്. മുഖ്യമന്ത്രിയോട് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിലും പ്രതികരണം ഉണ്ടായില്ല. സത്യം കണ്ടുപിടിക്കുന്നതിനേക്കാൾ കേസ് അവസാനിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ഇതിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കും. തിരക്കിട്ട് മൃതദേഹം ദഹിപ്പിച്ചതും സംശയാസ്പദമാണ്. And as soon as I get home, I'm going to approach the High Court in Ireland to ask them to move in my favor and to make a formal complaint to the Kerala government. സുഹൃത്തിന്റെ അനുസ്മരണം ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തു. എല്ലാം ടൂറിസം മന്ത്രിയുടെയും വകുപ്പിന്റെയും തിരക്കഥനുസരിച്ചാണ് നടന്നത്. I believe that the investigating team are more interested in closing this case than they are in actually finding out the truth. And I believe that they've overlooked important evidence. ആരോപണങ്ങൾ ശരിയല്ലെന്ന് ടൂറിസം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. അച്ഛനോടും അമ്മയോടും ബന്ധുക്കളോടും എല്ലാം സംസാരിച്ചപ്പോൾ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിച്ച് ചാരവുമായി നാട്ടിലെത്തിയാൽ മതിയെന്നാണ് വീട്ടുകാർ നിർദ്ദേശിച്ചതെന്ന് ഇൽസ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൽസയുടെ നിർദ്ദേശാനുസരണമാണ് മൃതദേഹം ശാന്തി കവാടത്തിൽ സംസ്കരിച്ചത്. ആദ്യം മുതൽ കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. ഈ വിദേശ വനിതയ്ക്ക് നേരിട്ട സംഭവം ഇങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളവരുടെ ആരോപണം വളരെ ഗുരുതരമാണ്. ഇതിനെപ്പറ്റി ഗവൺമെന്റ് മറുപടി പറയേണ്ടതാണ്. വിദേശ വനിതയുടെ സുഹൃത്ത് ഉടൻ നാട്ടിലേക്ക് മടങ്ങും. വിചാരണ വേളയിൽ തിരിച്ചെത്തും. കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ സിനിമ നിർമ്മിക്കുമെന്നും സുഹൃത്ത് ആൻഡ്രൂസ് വ്യക്തമാക്കി. ന്യൂസ് 18 പാലക്കാട് തിരുവനന്തപുരം. പോലീസിലെ തെറ്റുകാരെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാരിന് ബാധ്യതയില്ലെന്ന് മുഖ്യമന്ത്രി. കുറ്റക്കാർക്കെതിരെ ഉടനടി നടപടിയെടുക്കുന്ന രീതി തുടരും. പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് തോട്ടങ്ങളെ ഒഴിവാക്കിയതിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ 2 നേട്ടങ്ങൾ വിശദീകരിച്ച് ഡൽഹിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് വിമർശനങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ. പോലീസിൽ ചില പോരായ്മകൾ ഉണ്ട്, എന്നാൽ പോലീസിലെ തെറ്റുകാരെ സംരക്ഷിക്കാതെ ഉടൻ നടപടിയെടുക്കും. തെറ്റ് സംഭവിച്ചാൽ അത് പോലീസിനെ നിർവീര്യമാക്കും എന്നുള്ളതുകൊണ്ട് ആ തെറ്റുകാരനെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ല, അത് പോലീസിനുമില്ല. ഇതാണ് പോലീസിന്റെ അടുത്ത് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് തോട്ടങ്ങളെ ഒഴിവാക്കിയതിനെതിരായ വിമർശനങ്ങൾ മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. മന്ത്രിസഭാ പുനഃസംഘടന അജണ്ടയിലില്ല. തന്റെ പെരുമാറ്റത്തെപ്പറ്റി അത് അറിയുന്നവരോട് ചോദിക്കണം. കടക്കുപുറത്ത് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതിനെപ്പറ്റിയുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ. അതിന് ധാരാളം വിശദീകരണമുണ്ട്. അതായത് വിളിക്കാത്തടത്ത് പോകാൻ പാടില്ല, വിളിച്ചെടുത്തേ പോകാവൂ. അത് തന്നെയാണ് വിശദീകരണം. ന്യൂസ് 18 ഡൽഹി. ദേവപ്രീതിക്കായി മൃഗങ്ങളെ ബലി നൽകുന്ന അനാചാരം സംസ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നു. പാലക്കാട് കൊല്ലങ്കോട് ചിങ്ങംചിറ ക്ഷേത്രത്തിലാണ് വർഷം മുഴുവനും മൃഗബലി നടക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പേരാണ് മൃഗബലി നടത്താനായി ഇവിടേക്ക് വരുന്നത്. ന്യൂസ് 18 എക്സ്ക്ലൂസീവ്. കൊല്ലങ്കോട് ചിങ്ങഞ്ചിറ കറപ്പസ്വാമി ക്ഷേത്രത്തിലാണ് മൃഗബലി നടക്കുന്നത്. ആടിനെയാണ് മൃഗബലിക്കായി ഇരയാക്കിയിട്ടുള്ളത്. രാജ്യത്ത് വർഷങ്ങൾക്ക് മുമ്പ് നിരോധിച്ചതാണ് മൃഗബലി എന്ന അനാചാരം. ക്ഷേത്രത്തിലെത്തുന്നവർ അവരുടെ നേർച്ചകളും പ്രാർത്ഥനകളും ഫലിച്ചാൽ ഇവിടെയെത്തി മൃഗബലി നടത്തും. ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് തിരക്ക് കൂടുതൽ. വർഷത്തിൽ മുഴുവൻ ദിവസവും ഇവിടെ മൃഗബലി നടക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിന്റെ വിശ്വാസം എന്താ? എന്താണ് വീട്ടിനെ കൊണ്ട് പറഞ്ഞു ചെയ്ത കാര്യം നിറവേറി ഇങ്ങനെ ഒരുപാട് പേര് ചെയ്യാറുണ്ടോ? ഇന്നത്തെ പേർ കുറവാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ പൊതുവെ ഭയങ്കര ഈ പറയുന്ന എല്ലാ അങ്ങനെ പ്രത്യേക ദിവസമൊന്നുമില്ല. ഇല്ല, നമ്മൾ പറയുന്ന ഐതിഹ്യം നിറവേറിയ നമ്മളത് ചെയ്യുന്നു. ആടിന് പുറമെ കോഴിയെയും ബലി അർപ്പിക്കുന്നുണ്ട്. ശ്രീകോവിൽ ഇല്ലാത്ത ക്ഷേത്രത്തിൽ 3 പ്രതിഷ്ഠകളാണുള്ളത്. കറപ്പസ്വാമിക്ക് മുന്നിൽ പൂജകൾ നടത്തി വേട്ടക്കരിമൻ പ്രതിഷ്ഠയുള്ള ആൽമരത്തിന് ചുവട്ടിൽ വെച്ചാണ് മൃഗബലി.
മൃഗബലി നടത്താൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇവിടെ എത്തും. തുടർന്ന് അവിടെ തന്നെ ഇറച്ചി പാചകം ചെയ്ത് നിവേദിച്ച ശേഷമാണ് മടക്കം. സംസ്ഥാനത്ത് മൃഗബലി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇവയെല്ലാം തുടരുകയാണ്. അധികൃതർക്ക് ഒന്നും ചെയ്യാനാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്യാമറമാൻ കെ എം പ്രീതിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് 18, പാലക്കാട്. റെയിൽവേ വികസനത്തിൽ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ വാദം തള്ളി കേന്ദ്ര റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ. കേരളത്തിൽ റെയിൽവേ വികസനത്തിന് സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നില്ല, ആകാശത്തുകൂടെ റെയിൽവേ ലൈൻ ഉണ്ടാക്കാൻ പറ്റില്ലെന്നും പീയൂഷ് ഗോയൽ. വി എസ് അച്യുതാനന്ദനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Let me reassure the people of Kerala, as I have reassured Honorable Achyutanandanji and his son, that there is no proposal to drop the factory. A technical committee is considering what should be the demand of coaches in the... മലപ്പുറം കോഴിച്ചെന്നൈയിൽ വീട് ലഭിക്കാത്തതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത മുരളീധരന്റെ കുടുംബത്തിന് അഭയമൊരുങ്ങുന്നു. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകുമെന്ന് ജില്ലാ കളക്ടർ അമിത് മീണ ന്യൂസ് 18 പറഞ്ഞു. മുരളിയുടെ മരണശേഷവും തെരുവിൽ തുടരുന്ന കുടുംബത്തിന്റെ ദുരവസ്ഥ ന്യൂസ് 18 പുറത്തെത്തിച്ചിരുന്നു. ന്യൂസ് 18 ഇംപാക്ട്. തെരുവിൽ ഇനി അധികകാലം മുരളീധരന്റെ കുടുംബത്തിന് കഴിയേണ്ടി വരില്ല. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകുമെന്ന് ജില്ലാ കളക്ടർ അമിത് മീണ വ്യക്തമാക്കി. അപേക്ഷ ലഭിക്കാത്തതാണ് നടപടികൾ വൈകാനുള്ള കാരണം. മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന മുരളിയുടെ ഭാര്യയെയും മക്കളെയും കളക്ടർ സന്ദർശിച്ചിരുന്നു. മഹിളാ മന്ദിര സൂപ്രണ്ടിനോട് ഇടപെട്ട് അപേക്ഷ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കിട്ടുന്ന മുറയ്ക്ക് നടപടികൾ വേഗത്തിലാക്കുമെന്നും കളക്ടർ ന്യൂസ് 18 പറഞ്ഞു. ഇതുവരെ നമുക്ക് റിട്ടേൺ അപേക്ഷ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അദ്ദേഹം കൊടുത്തിട്ടില്ല, അദ്ദേഹത്തെ ഭാര്യ കൊടുത്തിട്ടില്ല. ഇന്നെ ഞാൻ ആ മഹിളാ മന്ദിരത്തിന്റെ സൂപ്രണ്ടിനോട് റിട്ടേൺ അപേക്ഷ തരാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ഇന്നെ തന്നെ സോ നാളെ തന്നെ എത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ അപേക്ഷ കിട്ടുന്ന ശേഷം നമുക്ക് ഡെഫിനറ്റ്ലി ലൈഫ് മിഷനിൽ ആക്ഷൻ എടുക്കാം. കഴിഞ്ഞ 50 വർഷമായി തമിഴ്നാട് സ്വദേശിയായ മുരളീധരന്റെ കുടുംബം കോഴിച്ചെന്നൈയിലുണ്ട്. പഴയ വസ്തുക്കൾ ശേഖരിച്ചു വിറ്റാണ് ഉപജീവനം. വീടിനായി മുരളി നിരവധി തവണ പഞ്ചായത്തിനെ സമീപിക്കുകയും ഒറ്റയാൾ സമരം നടത്തുകയും ചെയ്തിട്ടുണ്ട്. വീടും തരാ സ്ഥലം എന്ന് പറഞ്ഞല്ലോ, എന്നാൽ നടപടിയില്ലാത്തതിനാൽ മനംനൊന്തായിരുന്നു കഴിഞ്ഞ 12 കോഴിച്ചെന്നൈയിലെ ദേശീയപാതയോരത്തെ മരത്തിൽ മുരളി തൂങ്ങി മരിച്ചത്. മരണശേഷം ഭാര്യയും മക്കളും മഹിളാ മന്ദിരത്തിലാണ്. അച്ഛനും സഹോദരനും ഉൾപ്പെടെയുള്ളവർ തെരുവിലും. കളക്ടറുടെ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് മുരളിയുടെ കുടുംബം. സുർജിത് അയ്യപ്പത്ത്, ന്യൂസ് 18, മലപ്പുറം. ഇന്നത്തെ കേരളം പൂർണ്ണമാവുന്നു.